ഹായ്, പക്കപ്പയും ബർഗറും ചാനലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായില്ലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ആണ്. നമുക്ക് കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾക്ക് മിനീസ് ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചാനലിൽ നമ്മുടെ ചാനലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വീഡിയോ ഒക്കെ അതിൻ്റെ വീഡിയോ നമ്മളുടെ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് 4th സ്ഥാനമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ നമുക്ക് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഇതിന് പുറമെ പിന്നെ കുറച്ച് ഗ്രോ ബാഗും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ആ ഗിഫ്റ്റ് ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഇതാ നമുക്ക് നമ്മൾക്ക് ഒരു ഗിഫ്റ്റ് നോക്കി നോക്കാം. എല്ലാവർക്കും നമ്മളെ പ്രത്യേകം നന്ദി അതിൽ അറിയിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്യണ നമ്മളുടെ ചാനലിലെ എല്ലാവർക്കും, മിനീസ് ലൈഫ് സ്റ്റൈലിൽ നിന്നുള്ള ചാനലിലും നമ്മളുടെ ചാനലിലെ കപ്പയും ബർഗറും ചാനലിലെ എല്ലാവർക്കും, നമ്മളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം, ഓരോരുത്തരുടെ പേര് പറയണില്ല, പ്രത്യേകം പ്രത്യേകം നമ്മൾ നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതിന് പുറമെ നമുക്കൊരു 20 ഗ്രോ ബാഗും കൂടെ അയച്ചു തരണുണ്ട് എന്ന് പറയുമോ. ഇതാണ് വലിയൊരു മൊമെൻറ്റോ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഗ്രോ ബാഗും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിടുകയാണ്. ഇതാ നോക്കി നോക്കൂ, 4th പ്ലേസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ താങ്ക് യു. നല്ല മഴയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ തെങ്ങിനും കവുങ്ങിനും എല്ലാം കോഴി കഷ്ടമാണ് ഞങ്ങളധികം ചെയ്യാമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇടണ തിരക്കിലാണ്. മഴയൊക്കെ ആകുമ്പോൾ പിന്നെ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരുപാട് കൃഷിനാശം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇതാപ്പോൾ ഇതാ കുവയും ഇതൊക്കെ മറയാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ വെട്ടി കൊടുത്തിട്ട് പിന്നുണ്ടായതാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ ഒന്നിച്ച് മറഞ്ഞു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ വെള്ളത്തിൽ നിന്നിട്ട് കണ്ടില്ല, ഇതൊക്കെ ഇങ്ങനെ പച്ച കളറായിട്ടൊക്കെയാണ് കുവയൊക്കെ ആകെ. ഇത് ഫുള്ള് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പള്ളിയേൽ മാതിരിയുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ നിറയെ വെള്ളം നിൽക്കണ ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ അതാ അന്ന് വെട്ടി മാറ്റിയിട്ടുണ്ടായിരുന്ന ഇതാണ്. ഇത്രയും ഭാഗങ്ങൾ നമ്മളത് വെട്ടി മാറ്റി ഇത്രയെങ്കിലും കിട്ടി. ഇനി നമുക്കിതിൻ്റെ വിളവെടുപ്പ് നടത്തുമ്പോഴാണ് ഇനിയിപ്പോൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇത് ഫുൾ അങ്ങനെ വെട്ടി മാറ്റിയിട്ട് രണ്ടാമത് വന്നിട്ടുള്ളതാണ്. എന്നാൽ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിങ്ങനെ കുറച്ച് സന്തോഷങ്ങളും കൂടി ഉണ്ട്. അതാ ഇതേമാതിരി അങ്ങനെയൊക്കെ മുട്ടും താങ്ങൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുവയുടെയൊക്കെ സ്ഥിതി ഇതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അത്രയും മഴയുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വിത്തും, നമ്മൾ പാവി നിർത്തിയിട്ടുള്ള എല്ലാ തൈകളും നമ്മളുടെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. നമുക്ക് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. 2-3 മാസമായിട്ട് ഒരു ശകലം വെയിലുണ്ടെങ്കിലല്ലേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനാണ്. അതുകൊണ്ടും കൂടിയാണ് നമ്മൾ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത്. കപ്പയ്ക്ക് പിന്നെ കുഴപ്പമില്ലാണ്ട് കപ്പ നമ്മളുടെ നിൽക്കുന്നുണ്ട്. ചേന ഇവിടെയാണ് ചേനയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. 1-2 ചേനകളൊക്കെ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റി. നല്ല വലിയൊരു ചേന അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു, നമുക്ക് പറിക്കാം. ഇഞ്ചി അതേമാതിരി, പിന്നെ കടല നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കടല നമുക്ക് കിട്ടി. പിന്നെ ഇനി ആദ്യം നമ്മൾ ABCD തുടങ്ങിയിട്ട് വേണം. അതാ നമ്മളിവിടെ സെറ്റാക്കി. ഇപ്പോഴാണ് ഒന്ന് 2 ദിവസം വെയിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ നിന്ന് സെറ്റാക്കിയിട്ട് വന്നിറക്കുകയാണ്. കടലയൊക്കെ മുളച്ച് പോയിട്ടോ. ഈ ഭാഗത്താണ് നമ്മൾ കടലയും ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഒക്കെ പകുതി മുക്കാല് നമുക്ക് മുളച്ച് പോയി. കുറച്ചൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾക്ക് ഇതാ മഞ്ഞൾ, അങ്ങനത്തെ ആളുകൾക്കൊന്നും ഇപ്പോൾ കണ്ടില്ലേ, വലിയ കുഴപ്പമില്ല. മഞ്ഞൾ അങ്ങനെയൊക്കെ അവരൊന്നും കുഴപ്പമില്ലാണ്ടോ നിൽക്കുന്നുണ്ട്. നമുക്ക് ഇവിടെ അടിപൊളിയായിട്ട് നമുക്ക് വെണ്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് വിളവിറക്കിയിട്ട് നമുക്ക് കാണിക്കാം അല്ലേ. നമ്മളങ്ങനെ തോറ്റു കൊടുക്കില്ല. അപ്പോൾ ഈ ഒരു കുറച്ച് സ്ഥലത്താണ് ഞാൻ തവണ നേരത്തെ തന്നെ കേബേജും ക്വാളിഫികൾ വെക്കാൻ തന്നെ കാരണം, മേടിച്ച് വെക്കാൻ തന്നെ കാരണം, നേരത്തെ വെക്കാൻ എന്നിട്ട് നമുക്ക് വിളവെടുക്കാം എന്നുള്ള ആ ഒരു രീതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമുക്ക് നടന്നില്ല. നമുക്ക് ഒരു 5 മാടിയിട്ടുണ്ട്. കുറച്ച് കരിമ്പന കുമ്പ് നമ്മളിവിടുന്ന് പറിച്ചെടുത്തു. ഇതാ കണ്ടില്ല കരിമ്പന കുമ്പ്, കുറച്ചൊക്കെ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒരു കുറച്ച് ഭാഗം കൂടി നമ്മൾ പറിച്ചെടുക്കണം. ആ മടയും കൂടി നമുക്ക് അതാ കൂന മാതിരിയുള്ളത് അതും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ശീമക്കിഴങ്ങ്, ചക്കരക്കിഴങ്ങ്, നമുക്ക് മധുരക്കിഴങ്ങ് നമുക്ക് കിട്ടുകയാണെന്ന് വെച്ചാൽ
അതും അതേമാതിരി നിറയെ നിൽക്കണുണ്ട്. ഇതിൽ വല്ലതും ഉണ്ടോയെന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ തോട്ടത്തിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനി അപ്പുറത്തുള്ള സ്ഥലം കൂടി നമ്മൾ കാണിച്ചു തരാം. അവിടെയും ഇതേമാതിരി വെയിലില്ലാണ്ട് അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ. പയറും ഇതൊക്കെ കുറേശ്ശെ ഈ രണ്ടോ മൂന്നോ എല്ലാവരുടെയും സ്ഥിതി തന്നെയായിരിക്കും എന്നറിയാം. പ്രകൃതി നമുക്ക് കനിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒരു രക്ഷയില്ലല്ലോ. വെയിൽ പറഞ്ഞ സാധനം ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ലല്ലോ നമുക്ക്. ആ പഴുത്താണ് അത്? ഇത് മൈസൂരാണ്? രണ്ട് വള്ളി പറിച്ചിരുന്നു. കൂർക്കപ്പം നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ പറിക്കാൻ തുടങ്ങി. ഇപ്പം നല്ല വിലയില്ലേ പച്ചക്കറിക്കൊക്കെ? ഇപ്പം നമ്മുടെ കൂടെയൊക്കെ കൂർക്കൊക്കെ ഈ ഭാഗത്തു നിന്ന് കുറേശ്ശെ ഇങ്ങനെ പറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചേന, ചീമ്പ്, അങ്ങനെ പയർ കണ്ടില്ലേ? പയറൊക്കെ നമുക്ക് ഒരു രൂപത്തില്ലാണ്ടേ വന്നു. പയറൊക്കെ നശിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഭാഗത്തൊക്കെ. പയറിട്ടാറുന്നതാണ് ഇതൊക്കെ. ഇപ്പം ഇതാ ഈ കോലത്തിൽ കിടക്കുന്നു. ജീരയൊന്നും പിന്നെ നമ്മൾ നോക്കാനേ പോയിട്ടില്ല. എന്താ നോക്കണത്? കരുത്തുറ്റ് വരുന്ന കാന്താരി എന്ന് പറയുന്നത് ഇതാ. ഇതാണ് അവസ്ഥ. ശീരട ഇലയൊക്കെ കണ്ടില്ലേ? ഒരു രക്ഷയില്ല, ഒന്നുമില്ല നമുക്ക്. ഇനിയൊക്കെ ഉഷാറായിട്ട് വരട്ടെ. കറിവേപ്പിൻ്റെ ഇല മാത്രമുണ്ട്, അതിന് പിന്നെ കുഴപ്പമൊന്നുമില്ല. കറിവേപ്പിൻ്റെ ഇല പിന്നെ ഇതാ പൂക്കാൻ തുടങ്ങിയല്ലേ. പറങ്കി പറങ്കി അപ്പം നമ്മൾ ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നത് മെയിനായിട്ട്. ഇതൊക്കെ നമുക്ക് മാറ്റിയിട്ട് ഇതാ ഒരു വഴുതനങ്ങ കുട്ടന്മാരൊക്കെ ചിലതൊക്കെ നിൽക്കുന്നുണ്ട് ഇപ്പുറത്ത്. വഴുതനങ്ങ കുട്ടന്മാരൊക്കെ നിൽക്കുന്നുണ്ട്. കിളിയൊക്കെ തിന്നുപോയി ബാക്കി തന്ന പയർ. അപ്പോൾ വിത്തൊക്കെ കുഴിച്ചിട്ടിട്ട് നമുക്ക് ഇനിയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അതുവരേക്കും എല്ലാവരും സുഖമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു.